നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ കൂടാതെ സ്നേഹിക്കുന്ന സത്യസമിതാവേ, നല്ല ദൈവമേ, ഇന്നല്ല രാത്രി സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അങ്ങയുടെ തന്നെ തീരുമാനിച്ച് ആരംഭിച്ച കൺവെൻഷന്റെ ആദ്യത്തെ ദിവസത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നിരിക്കുകയാണ്. കർത്താവേ, തിരു സാന്നിധ്യം കൊണ്ട് ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ഈ ഫംഗ്ഷനെ നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ മീറ്റിങ്ങുകളിലെ ഓരോ അംശങ്ങളിലും കർത്താവേ, തിരു സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കാര്യവും ചന്തമായി ചെയ്യുവാൻ അവിടുത്തെ കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടന്നു വരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനേകർക്ക് ഇൻവിറ്റേഷൻ അയച്ചിരിക്കുന്നു. കർത്താവേ, ഇൻവിറ്റേഷൻ ലഭിച്ചവരെ കടന്നു വരുവാൻ, സമയത്ത് കടന്നു വരുവാൻ ഇടയാക്കണമെന്ന് കർത്താവേ, ഇന്ന് രാത്രികാലം നടക്കുന്ന ഈ കൂട്ടത്തെ ഇടകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ ദാസനെ തക്ക സമയത്ത് നിങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നതിനാൽ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കൊണ്ടുവന്ന എല്ലാ മക്കൾക്കായും സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. സമസ്ത കാര്യവും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവർ ഞങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ, നല്ല പിതാവേ. ആമേൻ. ഇന്ന് ലോകത്തിൽ പ്രസംഗിക്കപ്പെടുന്ന വിഷയങ്ങളിൽ ഏറ്റവും പുരാതനത്വം അവകാശപ്പെടുവാൻ കഴിയുന്ന പ്രസംഗ വിഷയം സുവിശേഷമാണ്. ഇന്ന് ലോകത്തിൽ പ്രസംഗിക്കപ്പെടുന്ന വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ പ്രസംഗിക്കപ്പെടുന്ന വിഷയം സുവിശേഷമാണ്. ഇന്ന് ലോകത്തിൽ പ്രസംഗിക്കപ്പെടുന്ന വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാസംഗികരുള്ള വിഷയം സുവിശേഷമാണ്. ഇന്ന് ലോകത്തിൽ പ്രസംഗിക്കപ്പെടുന്ന വിഷയങ്ങളിൽ 24 മണിക്കൂറും പ്രസംഗിക്കപ്പെടുന്ന വിഷയം സുവിശേഷമാണ്. ഈ സുവിശേഷത്തിന് സാക്ഷികളാകുവാൻ, വക്താക്കളാകുവാൻ, ശ്രോതാക്കളാകുവാൻ ഒക്കെ കർത്താവ് നമുക്ക് അവസരം തന്നതിനാൽ കരമേൽ ദൈവത്തെ സ്തുതിക്കാം. How many of you are happy today? തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് കൈ കൊടുത്തിട്ട് പറ, God bless you, thank you for coming എന്ന്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറ, നാളെ വരണേ. ആ പാഠപുസ്തകം കണ്ടപ്പോഴേക്കും സന്തോഷം തോന്നി. അതിന്റെ ഫസ്റ്റ് പേജിൽ ആദ്യം ഒരു വാക്യം കുറിച്ചിട്ടുണ്ട്. ഇന്ന് ആ വാക്യത്തെ ആസ്പദമാക്കി നമുക്ക് ധ്യാനിക്കാം. അപ്പോസ്തല പ്രവൃത്തി 17-ാം അധ്യായം 30-ാം വാക്യം. Acts of Apostles, chapter 17, verse 30. എന്നാൽ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇവിടെ ആര് നിന്നാലും ദൈവമാണ് നമ്മോട് സംസാരിക്കേണ്ടത്. ദൈവം സംസാരിക്കുന്നില്ലെങ്കിൽ നാം വന്നത് വെറുതെയാണ്. കർത്താവ് നമ്മോട് സംസാരിപ്പാൻ നമുക്ക് കർത്താവിനോട് അപേക്ഷിക്കാം. പ്രിയ കർത്താവെ, നന്ദിയോടെ അങ്ങ് സ്തുതിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും അറിയുന്ന ആരും ഞങ്ങളുടെ കൂട്ടത്തിലില്ല കർത്താവെ. എന്നാൽ അങ്ങറിയാത്ത ആരും ഇവിടെ വന്നിട്ടില്ല. ചോദ്യങ്ങളുള്ളവരുണ്ട്, ഉത്തരം നൽകണമേ. സംശയമുള്ളവരുണ്ട്, നിവാരണം വരുത്തണമേ. പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ആവലാതികൾ, വെല്ലുവിളികൾ ജീവിതത്തിൽ നേരിടുന്നവരുണ്ട്. രാത്രി വചനം കേൾവിയെങ്കിൽ പ്രശ്നമല്ലാതായി മാറുവാൻ ദൈവമേ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടുന്ന് മടങ്ങുമ്പോൾ മറ്റെന്തിനേക്കാൾ ദൈവം എന്നോട് ഇടപെട്ടു എന്നുള്ള തൃപ്തി എല്ലാവരെയും ഭരിക്കുവാൻ ഇടയാക്കണമേ. അങ്ങനെ പ്രതികരിക്കുവാൻ അടിനെ ശുദ്ധീകരിക്കണമേ കർത്താവേ. ഞങ്ങളുടെ ശബ്ദവാഹിയാക്കി അടിനെ തീർക്കണമേ കർത്താവേ. ഞങ്ങളുടെ തലയിൽ നിന്ന് എത്ര മുടി നിലത്ത് വീണ് എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ ഇന്ന്. എന്നാൽ അതിന്റെ എണ്ണം അങ്ങേക്ക് തിട്ടമായിട്ട് അറിയാം. ഞങ്ങളുടെ ഹൃദയം എത്ര പ്രാവശ്യം ഇടിച്ചെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അതിന്റെ എണ്ണം അങ്ങേക്ക് തിട്ടമായിട്ട് അറിയാം. ഞങ്ങൾ അറിയുന്നതിനേക്കാൾ നല്ലവണ്ണം അറിയുന്ന ഞങ്ങളുടെ കർത്താവേ, ഹൃദ്യമായി, വ്യക്തിപരമായി, ശക്തമായി അങ്ങ് സംസാരിക്കണമേ കർത്താവേ. വചനത്തിന്റെ വാതിലങ്ങ് തുറന്നു തരുന്നതിനാൽ സ്തോത്രം. പരിശുദ്ധാത്മാവിന്റെ സഹായം ഞങ്ങൾക്ക് ലഭിക്കുന്നതിനാൽ സ്തോത്രം. ഏകാഗ്രത കെടുത്തുന്ന സമസ്ത വ്യാപാരത്തെ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ ശാസിച്ച് അകറ്റുകയാണ്.
ദൈവപുത്രനായ യേശുവിന്റെ നാമം ഇവിടെ ഉയർത്തപ്പെടുവാൻ ഇന്ന് രാത്രി ഇടയാക്കണമേ കർത്താവേ. സ്തോത്രം. യേശുവിൻ നാമത്തിൽ വിനീതമായി അപേക്ഷിക്കുന്നു പ്രിയ കർത്താവേ, പിതാവേ, കേൾക്കണമേ. ആമേൻ. അപ്പോസ്തലനായ പൗലോസ് ഏഥൻസിൽ അരയോപക കുന്നിൽ നിന്ന് പ്രസംഗിച്ച പ്രസംഗത്തിന്റെ കൺക്ലൂഷനാണ് നമ്മൾ വായിച്ചു കേട്ടത്. താൻ അഡ്രസ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഓഡിയൻസ് നിരീശ്വരവാദികളായിരുന്നില്ല. അവർ ദൈവവിശ്വാസികളായിരുന്നു എന്ന് മാത്രമല്ല, ഇനി അവർക്കെങ്ങാണോ അറിയാൻ വയ്യാത്ത ദൈവമുണ്ട്, ആ ദൈവത്തിന് വരെ ഞങ്ങളുടെ വക ആരാധന കിട്ടണമെന്ന് നിർബന്ധമുള്ളവരായി. ഇവിടെ നമുക്ക് അറിയാവുന്ന ദൈവത്തെ തന്നെ ആരാധിക്കാൻ നേരമില്ല, അത്രയ്ക്ക് ബിസിയാണ് നമ്മൾ. അപ്പോഴ് ഈ ഏതൻസിലുള്ളവര് അവരെങ്ങനെയുള്ളവരായിരുന്നു? ഒരു ദൈവവിശ്വാസികൾ ആ ദൈവത്തെ ആരാധിക്കുന്നവരാണെന്ന് മാത്രമല്ല, ഇനി അവരുടെ അറിവിൽപ്പെടാതെ ഒരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തിനും ഞങ്ങളുടെ ആരാധന കിട്ടണം എന്നതിനു വേണ്ടി അവരൊരു വേദിക്കൽ ഉണ്ടാക്കി വെച്ചു, അജ്ഞാത ദേവൻ. അത്രയ്ക്ക് ഭക്തരായ ദൈവവിശ്വാസികളായ, ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ആവേശമുള്ള ഒരു കൂട്ടം ആളുകൾ. ആ ആളുകളോടാണ് പൗലോസ് സംസാരിക്കുന്നത്. എന്നിട്ട് അവരോട് പറയുക, കാര്യമൊക്കെ ശരിയാ, നിങ്ങൾ അതിഭക്തന്മാരാണ്, നിങ്ങൾ അറിയാത്ത ദൈവത്തെ വരെ നിങ്ങൾ ആരാധിക്കുവാൻ ആവേശമുള്ളവരാണ്. പക്ഷേ നിങ്ങളെ ഗ്രസിച്ചിരിക്കുന്നത് തെറ്റിദ്ധാരണയാണ്, അറിയായ്മയാണ്. സാക്ഷാൽ ദൈവം ആ തെറ്റിദ്ധാരണ ക്ഷമിക്കുവാൻ സന്നദ്ധന, ആ അറിവുകേട് പൊറുക്കുവാൻ സന്നദ്ധന. എന്നാൽ ദൈവം ഇന്ന് ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ തെറ്റിദ്ധാരണ ക്ഷമിക്കുമ്പോൾ, നിങ്ങളുടെ അറിവുകേട് നിങ്ങളോട് പൊറുക്കുമ്പോൾ, മറുവശത്ത് ദൈവം ആവശ്യപ്പെടുന്നു, കൽപ്പിക്കുന്നു. എന്ത്? മാനസാന്തരപ്പെടുന്നു. ഏത് കാലത്തും ദൈവത്തിന് മനുഷ്യന് നൽകുവാനുള്ള സന്ദേശം തുടങ്ങുന്നത് മാനസാന്തരത്തിലാണ്. യേശുക്രിസ്തുവിന് മുന്നോടിയായി വന്ന യോഹന്നാൻ സ്നാപകന്റെ പ്രസംഗ വിഷയം മാനസാന്തരമായിരുന്നു. യേശുക്രിസ്തുവിന്റെ പ്രസംഗ വിഷയം മാനസാന്തരം, ദൈവരാജ്യം, പാപമോചനം എന്നിവയായിരുന്നു. യേശുക്രിസ്തുവിന്റെ പിൻഗാമികളായ ശിഷ്യന്മാരുടെ പ്രസംഗ വിഷയം, തീം മറ്റൊന്നുമായിരുന്നില്ല, റിപ്പന്റൻസ്, മാനസാന്തരം. ചുരുക്കി പറഞ്ഞാൽ ഈ ജന്മത്ത്, ഈ ആയുസ്സിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന ഫസ്റ്റ് റെസ്പോൺസ് മറ്റൊന്നുമല്ല, മാനസാന്തരപ്പെടുക, മനസ്സിന്റെ മാറ്റം. നമ്മുടെ ധാരണകൾ, നമ്മുടെ വീക്ഷണങ്ങൾ, അവയ്ക്ക് മാറ്റം വന്നിട്ട് ദൈവം പ്രതീക്ഷിക്കുന്ന നിലവാരത്തിലേക്ക് നമ്മുടെ ചിന്തകൾ മാറുക. നമ്മുടെ നിലവിലുള്ള ധാരണയെ ദൈവം ഇട്ടിരിക്കുന്ന പേര് അറിയായ്മ. അറിയായ്മ. നമ്മൾ വലിയ കാര്യമായി കരുതി വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും തിരുവചന വെളിച്ചത്തിലല്ലെങ്കിൽ അതിന് ദൈവം ഇട്ടിരിക്കുന്ന ഓമന പേര് അറിയായ്മ. നല്ല ഭാഷയിൽ നമുക്ക് പറയാം ധാരണപ്പെശക്, തെറ്റിദ്ധാരണ. ഇന്നും അങ്ങനെയുണ്ടോ തെറ്റിദ്ധാരണ? ഇന്നും ഉണ്ടോ മനുഷ്യർക്ക് അങ്ങനെയുള്ള അറിയായ്മ? തീർച്ചയായിട്ടുമുണ്ട്. തിരുവചന വെളിച്ചത്തിൽ ഏതാനും ചില അറിയായ്മയിലേക്ക് അല്ലെങ്കിൽ തെറ്റിദ്ധാരണയിലേക്ക് വിരൽ ചൂണ്ടുവാൻ ഞാൻ താല്പര്യപ്പെടുക. നല്ലൊരു പങ്ക് ക്രിസ്ത്യാനികളാണെന്ന് കരുതുന്നത് എന്തുകൊണ്ടാണ്? അപ്പന്റെ പേര് ജോർജ് ഉമ്മൻ, അമ്മയുടെ പേര് അന്നമ്മ ജോർജ്. അതുകൊണ്ടാണ് ഞാൻ ബഷീർ അല്ലാത്ത, കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ബാലകൃഷ്ണൻ അല്ലാത്ത, അതുകൊണ്ടാണ് ഞാൻ ജെയിംസ് ജോർജ് ആയിപ്പോയി, അതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയുമായെന്നാ ചിലർ വിചാരിക്കുന്നു. നാം പിറന്ന വീട് നിമിത്തം, നാം ഉൾപ്പെടുന്ന സമുദായം നിമിത്തം, നാം പോകുന്ന പള്ളി നിമിത്തം, നമ്മുടെ പേര് നിമിത്തം നമ്മൾ ക്രിസ്ത്യാനികളാണെന്നാണ് വലിയൊരു പങ്ക് ക്രിസ്ത്യാനികൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ കാണും ദൈവം ആരെയെങ്കിലും ക്രിസ്ത്യാനിയാക്കുമെങ്കിൽ ദൈവം ഹൈന്ദവരോട് ക്ഷമ ചോദിക്കണം, ബുദ്ധമതസ്ഥരോട്, മുസ്ലിംസിനോട് ദൈവം ക്ഷമ ചോദിക്കണം. കാര്യം എന്താ? ഇവിടെ മുസ്ലിം ആകാൻ കാരണം, ഹിന്ദു ആകാൻ കാരണം ഭൂരിപക്ഷ സന്ദർഭങ്ങളിലും എന്താ കാരണം? അവർ പിറന്ന വീടാണ്. എന്തുകൊണ്ടാ ബാലകൃഷ്ണനായി പോയത്?
ബാലകൃഷ്ണൻ ജനിച്ച വീട് ഗോപാലന്റെ ആയിരുന്നു, ലക്ഷ്മിയുടെ ആയിരുന്നു. അതുകൊണ്ട് അപ്പൊ ജനനം കൊണ്ട് ദൈവം ഒരുവനെ ക്രിസ്ത്യാനിയായി അംഗീകരിക്കുന്നുവെങ്കിൽ അങ്ങനെ ജനിക്കാൻ കഴിയാതിരുന്ന ബാലകൃഷ്ണൻ എന്ത് പിഴച്ചു? ബഷീർ എന്ത് പിഴച്ചു? ആയിഷ എന്ത് പിഴച്ചു? ഇപ്പൊ ജനിച്ച വീട് നിമിത്തം ഒരാൾ ക്രിസ്ത്യാനിയാകുമെങ്കിൽ ദൈവം അങ്ങനെ ജനിക്കാൻ കഴിയാതിരുന്നവരോട് ക്ഷമ ചോദിക്കണം. എന്നാൽ എന്റെ ദൈവത്തിന് ആരോടും ക്ഷമ ചോദിക്കേണ്ട കാര്യമില്ല. കാര്യം എന്താ? ദൈവം ആരെയും ജനനം കൊണ്ട് ക്രിസ്ത്യാനിയായി അംഗീകരിക്കുന്നില്ല. ഒന്നാന്തരം പാഷയുടെ വീട്ടിലാണ് ഞാൻ ജനിച്ചത്, പക്ഷേ അതുകൊണ്ട് എന്നെ ദൈവമകനായി ക്രിസ്ത്യാനിയായി എന്റെ ദൈവം കാണുന്നില്ല, അംഗീകരിച്ചിട്ടില്ല. ഭൂമിയിൽ ആരെയും ദൈവം ജനിച്ച വീട് നിമിത്തം ക്രിസ്ത്യാനിയായി അംഗീകരിക്കുന്നില്ല. പിന്നെ ദൈവം എങ്ങനെ അംഗീകരിക്കുന്നത്? വീണ്ടും ജനനത്താലെ ഒരുവൻ ദൈവവൈതലായിത്തീരുന്നു. നല്ലൊരു പങ്ക് വിചാരിച്ചു വെച്ചിരിക്കുന്ന നമ്മൾ മലയാളികളായതുപോലെ ക്രിസ്ത്യാനിയാകുന്നതാണ്. മലയാളിയാകാൻ തീരുമാനമെടുത്ത ഒരു കൈ ഉയർത്തിക്ക്. തമിഴിലാണോ വന്നേക്കുന്നത്? നമ്മളെല്ലാവരും മലയാളികളാ. എങ്ങനെ മലയാളിയായത്? നമ്മുടെ ഉത്തരവാദിത്തം കൂടാതെ, നമ്മുടെ തീരുമാനം കൂടാതെ നമ്മളൊക്കെ മലയാളികളായി. എന്തുകൊണ്ട്? മലയാളിയുടെ വീട്ടിൽ ജനിച്ചു പോയത് കൊണ്ട് മലയാളിയായി. ഇങ്ങനെ ആർക്കും ആരാകാൻ ഒക്കത്തില്ല. ക്രിസ്ത്യാനിയോ ദൈവമകനോ ആകാൻ ഒക്കുകയില്ല. പിറന്ന വീടുകൊണ്ട്, ജനിച്ചുപോയ നാടുകൊണ്ട് നമുക്ക് ഉത്തരവാദിത്തമില്ലാത്ത കാര്യത്തിലൂടെ ദൈവം നമ്മെ ആരാക്കുന്നില്ല, ക്രിസ്ത്യാനിയോ ദൈവവൈതലോ ആക്കുന്നില്ല. പിന്നെ വീണ്ടും ജനനത്താൽ, ഒരു തീരുമാനത്താൽ, ഒരു സമർപ്പണത്താൽ, ഒരു വിശ്വാസത്താൽ മാത്രമേ ഒരുവൻ ആരാകുന്നുള്ളൂ? ദൈവമകനോ ക്രിസ്ത്യാനിയോ ആകുന്നുള്ളൂ. ആർക്കെങ്കിലും ഞാൻ ക്രിസ്ത്യാനിയാണെന്ന്, യാന്ത്രികമായി ക്രിസ്ത്യാനിയാണെന്നൊരു ചിന്തയുണ്ടെങ്കിൽ ഇന്ന് രാത്രി ആ അറിയായ്മ ദൈവം ക്ഷമിക്കുവാൻ സന്നദ്ധനാണ്. മറുവശത്ത് ഇന്നൊരു ഡിസിഷൻ എടുക്കാം. ഒരു തീരുമാനത്താല്, ഒരു സമർപ്പണത്താൽ മാത്രമേ ഒരുവൻ ദൈവമകനാകുന്നുള്ളൂ. 1970 ഡിസംബർ മാസം 19-ാം തീയതി ശനിയാഴ്ച രാത്രി 8 മണിക്ക് ഈ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുവാൻ എനിക്ക് ദൈവം ഭാഗ്യം നൽകി. ഏത് പാതിരാത്രിയിൽ വിളിച്ചു ചോദിച്ചാലും എനിക്ക് ആ ഡേറ്റ് പറയുവാൻ അറിയാം. കാര്യമെന്ത്? അത് ഒരു അസാധാരണ ദിവസമായിരുന്നു എന്നെ സംബന്ധിച്ച്. എന്റെ ആ ബാല്യപ്രായത്തിൽ യേശു എനിക്ക് വേണ്ടിയാണ് ക്രൂശിൽ മരിച്ചത് എന്നുള്ള ചിന്ത എന്നെ വളരെ അലട്ടി. നിറകണ്ണുകളോടുകൂടെ യേശുവെ എന്നെ കൈക്കൊള്ളണമേ, എന്റെ പാപത്തിനു വേണ്ടിയാണല്ലോ അങ്ങ് ക്രൂശിൽ മരിച്ചത് എന്നോർത്ത് സങ്കടത്തോടുകൂടെ ആ യേശുവിനെ രക്ഷകനായി സ്വീകരിപ്പാൻ എനിക്ക് ദൈവം ഭാഗ്യം നൽകി. ഒരു വീണ്ടും ജനന അനുഭവം, ഒരു വഴിത്തിരിവിന്റെ അനുഭവം വ്യക്തിപരമായിട്ടുണ്ടാകണം. എങ്കിൽ മാത്രമേ ഒരുവൻ ആരാകാൻ ഒക്കുകയുള്ളൂ? ക്രിസ്ത്യാനിയാകുവാൻ ഒക്കുകയുള്ളൂ. പിന്നെ ചിലർക്കൊരു ചിന്തയുണ്ട്, അവര് ക്രിസ്ത്യാനിയാകുന്നെന്ന് കരുതുന്നത് അവരുടെ ലോയൽറ്റി കൊണ്ട്. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്ന് വന്നവരാണല്ലോ നാം. നമ്മുടെ നാട്ടിലെ സിസ്റ്റത്തിൽ പാർട്ടികൾ കാൻഡിഡേറ്റ്സിനെ നിർത്തും ഇലക്ഷന് വേണ്ടി. ഇപ്പൊ മാർക്സിസ്റ്റ് ജയിച്ചാലും കൊള്ളാം, കോൺഗ്രസ് ജയിച്ചാലും കൊള്ളാം എന്ന് പറഞ്ഞാൽ അവരുടെ ഏത് പാർട്ടിയുടെ കാൻഡിഡേറ്റ് ജയിച്ചാലും കൊള്ളാം. ജയിക്കുന്നത് മെമ്പേഴ്സിന്റെ വോട്ട് കൊണ്ടല്ല, പാർട്ടി മെമ്പേഴ്സിന്റെ വോട്ട് കൊണ്ടല്ല. പിന്നെ ആരാ? മെജോറിറ്റി ഓഫ് വോട്ടേഴ്സ് ആരാണ്? അനുഭാവികൾ. അനുഭാവികൾ. പാർട്ടിയുടെ അംഗം വേറെ, അനുഭാവി വേറെ. ഇന്നേ വരെ മാർക്സിസ്റ്റ് പാർട്ടി എന്നെ ഡിസ്മിസ് ചെയ്തിട്ടില്ല, സസ്പെൻഡ് ചെയ്തിട്ടില്ല. കാര്യം എന്നാ? ഒരിക്കലും ഞാൻ അംഗമായിട്ടില്ല. അംഗമാകാത്ത ആളെ എങ്ങനെയാ ഡിസ്മിസ് ചെയ്യുന്നത്? കോൺഗ്രസ് പാർട്ടി എന്നെ ഡിസ്മിസ് ചെയ്തിട്ടില്ല, സസ്പെൻഡ് ചെയ്തിട്ടില്ല. ഞാൻ ഇവരുടെയൊക്കെ കാൻഡിഡേറ്റ്സിന് എന്ത് ചെയ്തിട്ടുണ്ട്? വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ പാർട്ടിയുടെ ആരല്ല, ഞാൻ മെമ്പർ അല്ല. അതുകൊണ്ട് തന്നെ ഒരു ഡിസിപ്ലിനറി ആക്ഷനും എനിക്കെതിരെ അവർക്ക് എടുക്കുവാൻ ഒക്കുകയില്ല. അതുകൊണ്ട് തന്നെ എന്നോട് ചോദിച്ചിട്ടല്ല അവർ മുഖ്യമന്ത്രി ആരാ തീരുമാനിച്ചു.
ഞാനും കൂടെ വോട്ട് ചെയ്തൊക്കെയാ ജയിച്ചു കയറി വന്നത്. പക്ഷേ അവര് നിർണായക തീരുമാനമെടുത്തപ്പോ ജെയിംസെ ഞാൻ വോട്ട് ചെയ്താന്നിട്ട് എന്തുകൊണ്ട് അഭിപ്രായം എന്നൊന്നും എന്നോടൊന്ന് ചോദിച്ചിരുന്നില്ല. കാര്യമല്ല, ഞാൻ മെമ്പർ അല്ല, ഞാൻ ജസ്റ്റ് ആരാണ്? ഒരു അനുഭാവിയാണ്. അംഗം വേറെ, അനുഭാവി വേറെ. യേശുക്രിസ്തുവിന് ലോകം മുഴുവനും അനുഭാവികളെ കൊണ്ട് നിറഞ്ഞിരിക്കുക. ഇതര മതസ്ഥർക്ക് ആരാധനാ സ്വാതന്ത്ര്യമില്ലാത്ത സൗദി അറേബ്യ, ഇന്ന് കർത്താവായ യേശുക്രിസ്തു ജദ്ദ ഇസ്ലാമിക് സീപോർട്ടിൽ അല്ലെങ്കിൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കരുതുന്നുണ്ടോ യേശുവിനെ അവരെ സ്വീകരിക്കുകയില്ലെന്ന്? ഇബ്ലീസ് തൊട്ടിട്ടില്ലാത്ത ഈസാ നബിക്ക് ഗംഭീര സ്വീകരണം അവിടെ കിട്ടും. ഒരു ക്രൈസ്തവ ദേവാലയം സൗദി അറേബ്യയിൽ ഇല്ല, ആരാധന അവർ അനുവദിക്കുകയില്ല. സ്റ്റിൽ യേശു ഇന്ന് സൗദി അറേബ്യയിൽ ചെല്ലുകയാണെങ്കിൽ അതിഗംഭീര സ്വീകരണം അവിടെ ലഭിക്കും. കാര്യമെന്താ? യേശുവിനോട് ആർക്കും വിരോധമില്ലെന്നേ, യേശുവിനെ എല്ലാവർക്കും ഇഷ്ടമാണെന്നേ. ഡൽഹിയിൽ യേശുക്രിസ്തു ഇന്ന് എത്തുകയാണെങ്കിൽ നിങ്ങൾ കരുതുന്നുണ്ടോ ഡൽഹിയിലെ ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരാളെങ്കിലും കാണുമെന്ന്? നോ. എല്ലാവരും പോയിരിക്കും നിശ്ചയമായി എവിടെ? യേശുവിന്റെ സ്വീകരണത്തിൽ പങ്കെടുക്കാൻ. ഹൈന്ദവനായിക്കൊള്ളട്ടെ, മുസ്ലിം ആയിക്കൊള്ളട്ടെ, സിഖ് മതസ്ഥനായിക്കൊള്ളട്ടെ, നിരീശ്വരവാദി ആയിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, യേശു ഇന്ന് ഡൽഹിയിൽ എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യേശുവിനെ സ്വീകരിപ്പാൻ ജനകോടികൾ തടിച്ചുകൂടും. എന്താ കാര്യം? യേശുവിനോട് എല്ലാവർക്കും ഇഷ്ടമാണെന്നേ. യേശുവിനോട് ആർക്കും വിരോധമില്ലെന്നേ. പക്ഷേ ഈ വിരോധമില്ലായ്മ, ഈ ഇഷ്ടം ഈ ചെന്നവരെയെല്ലാം, ആ സ്വീകരണത്തിൽ പങ്കെടുത്തവരെയെല്ലാം ആരാക്കുന്നില്ല? ദൈവസഭയുടെ അംഗമാക്കുന്നില്ല. ദൈവസഭയുടെ അംഗം വേറെ, യേശുവിന്റെ അനുഭാവി വേറെ. കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരുന്നെങ്കിൽ ആരെ ചേർക്കാനാ വരുന്നത്? അനുഭാവികളെ ചേർക്കുവാനല്ല, ദൈവസഭയുടെ അംഗങ്ങളെ ചേർക്കുവാനാണ് യേശു വരുന്നത്. അംഗം വേറെ, അനുഭാവി വേറെ. ദൈവസഭയുടെ അംഗമാകുന്നത് എങ്ങനെയാ? അതിന് ദൈവം വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. ഏത് പാർട്ടിയിലും അംഗത്വം എടുക്കുന്നതിന് എന്തുണ്ട്? ചില ക്രൈറ്റീരിയ ഉണ്ട്. മെമ്പർഷിപ്പ് ഫീ കൊടുക്കണം, അവർ വിളിക്കുന്നിടത്തെല്ലാം പോയി മീറ്റിംഗിൽ പങ്കെടുക്കണം, ജാഥയിൽ പങ്കെടുക്കണം, കൊടി പിടിക്കണം. മനസ്സിലായോ? നീ എന്തെങ്കിലും പാർട്ടിക്ക് വിരുദ്ധമായ ഒരു നീക്കം നടത്തുന്നുണ്ടെങ്കിൽ ഡിസിപ്ലിനറി ആക്ഷൻ അവരെടുത്തെന്നിരിക്കും. ചുരുക്കി പറഞ്ഞ് ഇതെല്ലാം എന്തുകൊണ്ടാ? അംഗമായി പോയതുകൊണ്ടാ. ഇതുപോലെ കർത്താവായ യേശുക്രിസ്തുവിന് ഭൂമിയിൽ ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, എക്ലീഷ്യ. വിളിച്ചു വേർതിരിക്കപ്പെട്ടവരുടെ ഒരു കൂട്ടം, ഒരു സംഘം. ആ സഭയിൽ അംഗമായിരിക്കുവാൻ ദൈവം വെച്ച വ്യവസ്ഥകളുണ്ട്. ദൈവസഭയുടെ എസ്റ്റാബ്ലിഷ്മെന്റിനോട് ബന്ധപ്പെട്ട് പത്രോസ് ലീഹ പ്രസംഗിച്ചപ്പോൾ അതിന്റെ അടിസ്ഥാന ഉപദേശങ്ങൾ, നിയമങ്ങൾ ശക്തിയുക്തം പ്രഘോഷിച്ചു. മാനസാന്തരപ്പെട്ട്, സ്നാനപ്പെട്ട്, പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ച് ആരാധനയ്ക്കായി, ജീവിത വിശുദ്ധിക്കായി, ഉപദേശ സംശുദ്ധിക്കായി വേർപാടനുഷ്ഠിച്ച് കർത്താവിന്റെ മരണത്തെ എന്നെന്ന് ഓർക്കത്തക്കവണ്ണം തിരുമേശയിൽ ഭാഗവാക്കായി ആരാധിച്ച് മുന്നേറുന്നവരാണ് ദൈവസഭ. അല്ലാതെ പേര് ജെയിംസ് ജോർജ് ആയതുകൊണ്ടോ, IPC പത്തനാപുരം ശാലയ സഭയുടെ രജിസ്റ്ററിന്റെ പേരുള്ളത് കൊണ്ടോ, എന്റെ വിവാഹം അവിടെ വെച്ച് നടന്നു എന്നുള്ളത് കൊണ്ടോ, ഇനി മരിച്ചാൽ അവരുടെ സെമിത്തേരിയിൽ എന്നെ അടക്കും എന്നുള്ളത് കൊണ്ടോ ഞാൻ ദൈവസഭയുടെ അംഗമാകുന്നില്ല. ദൈവസഭയുടെ അംഗമാകണമെങ്കിൽ ദൈവത്തിന്റെ വചനപ്രകാരം ജീവിതം ചിട്ടപ്പെടുത്തിയിരിക്കണം. ഇപ്പോൾ ജനനം കൊണ്ട് ഒരുവൻ ക്രിസ്ത്യാനിയാകുന്നില്ല, വീണ്ടും ജനനത്താലേ ഒരുവൻ ക്രിസ്ത്യാനിയാകുന്നുള്ളൂ. യേശുക്രിസ്തുവിന്റെ അനുഭാവിയായിരിക്കുന്നത് കൊണ്ട്, യേശുവിനോട് ഇഷ്ടമുള്ളത് കൊണ്ട് ഒരുവൻ ക്രിസ്ത്യാനിയാകുന്നില്ല. യേശുക്രിസ്തുവിന്റെ തിരുസഭയുടെ അംഗമാകുന്നതിനാൽ മാത്രമേ ഒരുവൻ ആരാകുന്നുള്ളൂ? ദൈവ സഭയുടെ അംഗമാകുന്നുള്ളൂ, ദൈവ പൈതലായിത്തീരുന്നുള്ളൂ. തെറ്റിദ്ധാരണ, അറിയായ്മ, അതെന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ദൈവം അത് ക്ഷമിക്കുവാൻ സന്നദ്ധന. പക്ഷെ ഇന്ന് ദൈവം നമ്മോട് കൽപ്പിക്കുന്നു, ആ ധാരണപ്പശ എന്ത് ചെയ്യണമെന്ന്? മാറ്റണമെന്ന്. മാറ്റിയിട്ട് എന്ത് വേണം? കർത്താവ് വെച്ച വ്യവസ്ഥ അത് പാലിക്കുവാൻ സന്നദ്ധരാണ്. ഇനി വലിയൊരു കൂട്ടം ആളുകൾ ഇങ്ങനെ ധരിക്കാറുണ്ട്, ഇതൊക്കെ കുറെ പേര് ചെലവഴിക്കാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സിസ്റ്റമാണെന്നേ. അങ്ങനെയും കുറെ പേര് ജീവിക്കുന്ന ജീവിക്കട്ടെ. സ്വർഗത്തിലെത്തണമെങ്കിൽ, ദൈവം നമ്മിൽ സന്തോഷിക്കണമെങ്കിൽ, പ്രസാദിക്കണമെങ്കിൽ കുറെ സൽപ്രവൃത്തി ചെയ്താൽ മതി, പ്രവൃത്തി നന്നാക്കിയാൽ മതി എന്ന് പറയുന്ന പരമാർത്ഥികളെ കണ്ടിട്ടുണ്ട്. ഒരെന്ത് ചെയ്യും? അവരെ കഴിവത് സൽപ്രവൃത്തി ചെയ്യും.
വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുക, സ്കൂളിൽ പോകാൻ നിവൃത്തിയില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് പാഠപുസ്തകം മേടിച്ചു കൊടുക്കുക, വിവാഹം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത പെൺകുഞ്ഞുങ്ങളെ വിവാഹം കഴിപ്പിച്ചയക്കാൻ സഹായിക്കുക, സാമൂഹ്യ പ്രവർത്തനത്താൽ, ആതുര സേവനത്താൽ ഒക്കെ സൽപ്രവൃത്തികളാൽ ദൈവരാജ്യത്തിൽ അംശയാകുവാൻ, സ്വർഗത്തിലെത്തുവാൻ ആഗ്രഹിക്കുന്ന, പ്രയത്നിക്കുന്ന പരമാർത്ഥികളെ കണ്ടിട്ടുണ്ട്. അത് മതി എന്ന് കരുതുന്നവരുണ്ട്, അതിൽ തൃപ്തരായിരിക്കുന്നവരുണ്ട്. എന്നാൽ ഈ സൽപ്രവൃത്തി നമ്മെ ദൈവമക്കളാക്കുമോ? ഒരിക്കലുമില്ല. സൽപ്രവൃത്തികൾ എങ്ങനെ ഇരിക്കും? സൽപ്രവൃത്തി വേണ്ട എന്നല്ല, സൽപ്രവൃത്തികളാൽ ദൈവമകനാകുവാൻ, സ്വർഗരാജ്യത്തിലെത്തുവാൻ, പാപങ്ങൾ മോചിച്ചു കിട്ടുവാൻ ആരെങ്കിലും ശ്രമിക്കുന്നെങ്കിൽ, അങ്ങനെ ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, ഇറ്റ്സ് നോട്ട് ഗോയിങ് ടു ഹാപ്പൻ. അങ്ങനെ സംഭവിക്കുകയില്ല. എന്തുകൊണ്ട്? എന്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിന് എന്നോടുള്ള സ്നേഹം കൊണ്ട്, ബഹുമാനം കൊണ്ട് തന്റെ വീട്ടിൽ ഭക്ഷണത്തിന് ക്ഷണിച്ചിരിക്കുക. ആദ്യമൊക്കെ ഞാൻ ഒഴിഞ്ഞു. എന്നെ അദ്ദേഹം നിർബന്ധിച്ചു, സംഭവം ചെന്നേ പറ്റുമെന്നുള്ളൊരു സ്ഥിതിയായി. പക്ഷെ ഞാൻ ചെല്ലുമ്പോൾ അറക്കുക, മടിയ, എന്നെ വേർക്കുന്നു. ആ വീട്ടിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും നിങ്ങളോർക്ക് ഭാഷക്കെന്നാ പോയി കഴിച്ചാ പോരെ. വിഷയം ഇത്രേ ഉള്ളൂ. എന്നെ വിളിച്ച ആള് കുഷ്ഠരോഗിയാണ്. അദ്ദേഹം കാര്യമായിട്ട് ഭക്ഷണം പാചകം ചെയ്ത് എനിക്ക് മുമ്പിൽ വിളമ്പ് വെക്കുക. പക്ഷേ അറ്റുപോയ വിരൽ കൊണ്ടാണ്, രോഗം ബാധിച്ചിരിക്കുന്ന വിരൽ കൊണ്ടാണ് അദ്ദേഹം അത് വിളമ്പുന്നത്. എനിക്ക് എത്ര തന്നെ ബഹുമാനം അവർ തരുന്നുണ്ടെങ്കിലും, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നതെങ്കിലും, എനിക്കത് വേണ്ട. കാര്യമല്ല, കുഷ്ഠം. ഇതുപോലെ പാപകുഷ്ഠം നിറഞ്ഞ മനുഷ്യൻ യേശുക്രിസ്തുവിന്റെ രക്തത്താലുള്ള ശുദ്ധീകരണം പ്രാപിക്കാതെ എത്ര തന്നെ സൽപ്രവൃത്തി ചെയ്താലും, എത്ര തന്നെ സാമൂഹ്യ പ്രവർത്തനം ചെയ്താലും, എത്ര തന്നെ സേവനം ചെയ്താലും, അതുകൊണ്ട് ഒരുവൻ ആരാകുന്നില്ല? ദൈവമകനാകത്തില്ല, ക്രിസ്ത്യാനിയാകത്തില്ല, ദൈവസഭയുടെ അംഗമാകത്തില്ല. അവന്റെ അത്യാവശ്യം എന്താണ്? ആ പാപകുഷ്ഠത്തിന് പരിഹാരം ഉണ്ടാകണം. യേശുക്രിസ്തുവിന്റെ രക്തത്താലുള്ള ശുദ്ധീകരണം. എനിക്ക് പകരം യേശു മരിച്ചു എന്ന് വിശ്വസിച്ച് അടിയറവ് ജീവിതം കർത്താവിന് വെച്ചിട്ട് പിന്നെ താൻ ചെയ്യുന്ന സൽപ്രവർത്തിക്ക് ഇഹത്തിലും പരത്തിലും പ്രതിഫലമുണ്ട്. ദൈവമകനായ ശേഷം, ദൈവത്തിന്റെ കൽപ്പന വ്യവസ്ഥ പാലിച്ച ശേഷം ചെയ്യുന്ന സൽപ്രവൃത്തി ഉണ്ടല്ലോ, അതിന് ദൈവം ഇവിടെ മാത്രമല്ല അങ്ങ് ചെല്ലുമ്പോഴും പ്രതിഫലം തരും. സൽപ്രവൃത്തിയല്ല നമ്മെ ദൈവമക്കളാക്കുന്നത്. പ്രത്യുത ദൈവത്തിന്റെ വചനപ്രകാരമുള്ള ശുദ്ധീകരണം, പാപമോചനം, അത് പ്രാപിച്ച ശേഷം നാം ചെയ്യുന്നതാണ് ദൈവത്തിന് സ്വീകാര്യമായിരിക്കും. ചിലർ അങ്ങനെയല്ല. അവരുടെ ചിന്തയിൽ നേർച്ച കാഴ്ചകൾ, ആധ്യാത്മിക ലോകവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ക്രിയകൾ, കർമ്മങ്ങൾ, അത് നിമിത്തം ദൈവമക്കളാകാം എന്ന് കരുതുന്നവരും, പള്ളിക്ക്, പട്ടക്കാർക്ക്, സഭയ്ക്ക്, ബിൽഡിംഗ് പ്രോജക്റ്റിനെ, പെരുന്നാളിനെ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ട്. അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ഇത് നിമിത്തം ദൈവം എന്നെ അംഗീകരിക്കും, ദൈവം എന്നിൽ പ്രസാദിക്കുമെന്ന്. നേർച്ച കാഴ്ചകളിലൂടെ ദൈവത്തിന്റെ അംഗീകാരം കിട്ടുവാൻ ശ്രമിക്കുന്നത്. അതെങ്ങനെ ഇരിക്കും? എന്റെ ഒരു സുഹൃത്ത് മനോഹരമായ ഒരു ഭവനം ചമച്ചു. വിദേശത്തൊക്കെ പോയിട്ട് വന്നിട്ട് അതിഗംഭീരമായ നിലയിൽ ഒരു വീട് വെച്ചിരിക്കുകയാണ്. ഒരു ദിവസം ഞാൻ അതുവഴി പോയപ്പോൾ അവിടെ കയറി അണ്ടർ കൺസ്ട്രക്ഷനിലുള്ള ആ വീട് കണ്ടു. വളരെ മനോഹരമായിരിക്കുന്നു. എന്തെങ്കിലും വീട് വെക്കുകയാണെങ്കിൽ അതുപോലെ വേണം എനിക്കും വെക്കുവാൻ എന്ന് ഞാൻ ഉള്ളിൽ ആഗ്രഹിച്ചു പോയി, മോഹിച്ചുപോയി. വിദേശ നിർമ്മിതമായ സാധന സാമഗ്രികൾ കൊണ്ട് വീട് അവര് എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിരിക്കുക. വിദേശത്തുനിന്ന് കൊണ്ടുവന്ന ഇലക്ട്രിക്കൽ ഡിവൈസസ് ആണ് മുഴുവൻ. വിരളൊന്നും ഇങ്ങനെ ഓടിച്ചാൽ മതി, ലൈറ്റ് കത്തും. ഒന്നുകൂടെ ഓടിച്ചാൽ മതി, കൂടുതൽ ഇവിടെ പ്രകാശം കിട്ടും. പിന്നെ ഒന്നുകൂടെ കൈ നീട്ടാമെങ്കിൽ സംഗതി കിടും. തൊടുക പോലും വേണ്ട, അമർത്തുക പോലും വേണ്ട, അതുവഴി പോയച്ചാൽ മതി. എന്തൊരു സൗകര്യമാണ്. ഞാൻ ഓർത്തു എനിക്കും വേണം ഇതുപോലൊക്കെ ഒരു വീട് വെക്കണമെന്ന്. ഏതായാലും കൊള്ളാം. ഒരു ദിവസം സന്ധ്യ മയങ്ങിയ സമയത്ത് അതുവഴി പോയി. എന്നാലും ഞാൻ ഓർത്തു, പകൽ കണ്ടപ്പോൾ എത്ര അതിന്റെ പ്രകാശം കൊണ്ട് ചൂട് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. രാത്രിയിലാണല്ലോ